കർമ്മടോപ്പ് ന്യൂസിലേക്ക് സ്വാഗതം. ഈ മണിക്കൂറിലെ പ്രധാന തലക്കെട്ടുകൾ നോക്കാം. തുർക്കിയിലും സിറിയയിലും ഭൂചലനം, കനത്ത നാശനഷ്ടം, മരണസംഖ്യ 4300 കടന്നു. വിക്ടോറിയ കൗരിക്കെതിരായ ഹർജി സുപ്രീംകോടതി തള്ളി. മദ്രാസ് ഹൈക്കോടതി അഡീഷണൽ ജഡ്ജിയായി സത്യപ്രതിജ്ഞ ചെയ്തു. ചിന്താ ജെറോം 1.5 വർഷം താമസിച്ചത് സ്റ്റാർ ഹോട്ടലിൽ. ബില്ലടച്ചത് 38 ലക്ഷം. ഇഡിക്ക് പരാതിയുമായി യൂത്ത് കോൺഗ്രസ്. വാട്ടർ അതോറിറ്റിക്ക് നഷ്ടം 4,911.42 കോടി രൂപ. നിരക്ക് വർദ്ധിപ്പിക്കാതെ മുന്നോട്ട് പോകാനാവില്ലെന്ന് റോഷിയ കസ്റ്റഡി. മംഗളൂരു നഴ്സിംഗ് കോളേജിൽ ഭക്ഷ്യവിഷബാധ, വിദ്യാർത്ഥികൾ ആശുപത്രിയിൽ. ഇൻഫോസിസ് കെഎസ്ആർടിസിയുടെ ചെലവ് കൂട്ടുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജു. കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ വ്യാജ ജനന സർട്ടിഫിക്കറ്റ് കേസ്. കുട്ടിയുടെ നിയമവിരുദ്ധ കൈമാറ്റത്തിന് പിന്നിലും അനിൽകുമാറിന് പങ്ക്. ഇന്ധനസെസിനെതിരെ UDF MLA മാരുടെ സത്യാഗ്രഹം 2-ാം ദിനത്തിലേക്ക്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. ഉമ്മൻചാണ്ടിയെ ആശുപത്രിയിൽ സന്ദർശിച്ച് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഇന്ധനസെസിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് മുഖ്യമന്ത്രി. ജനകീയ പ്രതിഷേധമില്ലെന്ന് വിലയിരുത്തൽ. പന്തളം ബാങ്കിൽ സ്വർണം മോഷ്ടിക്കപ്പെട്ട സംഭവം. അട്ടിമറി ആരോപണം ശരിവച്ചുള്ള ഫോൺ സംഭാഷണം പുറത്ത്. ശ്വാസകോശത്തിലെ അണുബാധ കുറഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ ആരോഗ്യനില തൃപ്തികരമെന്ന് ഡോക്ടർമാർ. ത്രിപുര തിരഞ്ഞെടുപ്പ് ചൂട്. പ്രചാരണത്തിനായി രാജ്നാഥ് സിംഗും യോഗിയും ഇനി സംസ്ഥാനത്ത്. ഭർത്താവിനൊപ്പം സ്കൂട്ടറിൽ യാത്ര ചെയ്യവേ കേബിൾ കഴുത്തിൽ കുരുങ്ങി വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. കരുനാഗപ്പള്ളി സ്വദേശി വിഷയാണ് മരിച്ചത്. കോഴിക്കോട് ചീട്ടുകളി സംഘത്തിന്റെ ആക്രമണത്തിൽ പോലീസുകാരനെ കുത്തേറ്റു. AR ക്യാമ്പിലെ ഉദ്യോഗസ്ഥൻ അഖിലേഷിനാണ് കുത്തേറ്റത്. ഡോക്ടേഴ്സ് ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.